ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. കുഞ്ഞു വീഡിയോ എന്ന് പറഞ്ഞാലും ഒരുപാട് പേർക്ക് ഈ ഒരു സാഹചര്യത്തിൽ ഉപകാരമുള്ളൊരു വീഡിയോ ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം അത്ര നല്ല സാഹചര്യം ഒന്നല്ല അല്ലേ. അപ്പോൾ പനി വന്നു കഴിഞ്ഞാൽ ഒരിക്കൽ ചുരുണ്ടുകൂടി കിടക്കാം. പക്ഷെ ചുമ വന്ന് എന്താ ചെയ്യുക? നോക്കണവർക്കും ബുദ്ധിമുട്ട്, ചുമക്കണവർക്കും ബുദ്ധിമുട്ട്, കാണുന്നവർക്കും ബുദ്ധിമുട്ട്. അതുപോലെ ഇപ്പോഴത്തെ പനിക്ക് നല്ല തൊണ്ടവേദനയും തൊണ്ടകാർച്ചയുണ്ട്. അപ്പോൾ ഈ ഒരു 2 സോക്സും ഈ ഒരു വിക്സും ഈ മുത്തശ്ശിമാരുടെ അടിപൊളി മരുന്നും വെച്ചിട്ട് എങ്ങനെയാണ് പെട്ടെന്ന് തന്നെ നമ്മൾ തൊണ്ടവേദനയും ചുമയും എല്ലാം അതും മാറ്റി വൈകുന്നേരം സുഖമായിട്ട് കിടന്നുറങ്ങാന്നുള്ള വീഡിയോ ആണ് കേട്ടോ അന്ന് കാണിച്ചു തരുന്നത്. ഒന്നുമില്ല, കുഞ്ഞു സാധനങ്ങളാണ്, പക്ഷെ ഇതിൻ്റെ റിസൾട്ട് ഗംഭീര റിസൾട്ടാണ്. അപ്പം നമുക്കിതിന് കുറച്ച് സാധനങ്ങൾ വേണം കേട്ടോ. അപ്പം ഞാനിവിടെ ഫസ്റ്റ് എടുത്തിരിക്കണത് തുളസിയുടെ ഇല എടുത്തിട്ടുണ്ട്. ഇത് കൽക്കണ്ടാണ് കേട്ടോ, ഒരു ബ്രൗൺ കളറിലിരിക്കണ പനയുടെ കൽക്കണ്ടാണ്, പനം കൽക്കണ്ടം എന്ന് പറയും. പിന്നെ നമ്മൾ എടുത്തിരിക്കണത് ഇത് 3 സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ, വലിയ സ്പൂണ്. ഇത് തിപ്പല്ലി കേട്ടോ. നമ്മുടെ അങ്ങാടി മരുന്ന് കടയില്ലേ, അവിടെ പോയി കഴിഞ്ഞാൽ ഈ എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് മേടിക്കാൻ കിട്ടും. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് ഇരട്ടി മധുരം. സാധാരണ സ്വരം ശുദ്ധി വരാനാണ് ഇരട്ടി മധുരം ഉപയോഗിക്കുക എന്ന് പറയും, പക്ഷെ നമ്മൾ ഇതിലേക്ക് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ചെറിയൊരു പീസ് ഇരട്ടി മധുരം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് കുരുമുളക്, 1 സ്പൂണ് കുരുമുളകാണ് എടുത്തിരിക്കണത് കേട്ടോ. പിന്നെ 2, 4, 5 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അളവ് കൂട്ടണമെങ്കിൽ കൂട്ടാം, കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം. പക്ഷേ ഈ ഒരു അളവ് കൃത്യമായിട്ട് എടുത്തു കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്നതാണ് കരിഞ്ജീരകം, കറുത്ത ജീരകം. ഇതും നമുക്ക് ആ അങ്ങാടി മരുന്ന് തന്നെ മേടിക്കാൻ കിട്ടും കേട്ടോ. കരിഞ്ജീരകത്തിൻ്റെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നതാണ് ഐമോദകം, അതുപോലെ നല്ല ജീരകം, ചെറിയ ജീരകം എന്നൊക്കെ പറയും. ഇത് 3ഉം ഓരോ സ്പൂണാണ് എടുത്തു വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത് ജാതിക്കയുടെ കുരുവില്ലേ, ആ തൊണ്ട് പൊട്ടിച്ച് ജാതിക്കയുടെ കുരുവിൻ്റെ പകുതി എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് ജാതിക്കയുടെ കുരുവാണ് കേട്ടോ, അത് പൊട്ടിച്ചെടുത്ത് വെച്ചിട്ടുള്ളതാണ്. പിന്നെ 2 ഏലക്കായ, പിന്നെ ഒരു കഷ്ണം ചുക്ക്, പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് പട്ട. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ ചുമയുടെ ഒരു ഇത് അല്ലേ, ഇലഞ്ഞിത്തറയും പഞ്ചാരിയൊക്കെ കഴിഞ്ഞ് അവസാനം ഒരു കൂട്ടപ്പൊരിച്ചിലാവും. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ഈ പൊടി തിന്നു തുടങ്ങാം. ഇനിയിപ്പോൾ പോസിറ്റീവായിട്ട് ഇരിക്കണവർ കഴിച്ചു തുടങ്ങാം, വീട്ടിലുള്ളവർക്കൊക്കെ കഴിക്കാം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പനി മാറിക്കഴിഞ്ഞ് നമുക്ക് സ്റ്റാർട്ടായ ചുമയാണ്. അപ്പോൾ ഇത് നമ്മൾ ആദ്യമേ കഴിച്ചു തുടങ്ങിയാൽ നമുക്കത് നല്ല പോലെ കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും. ഇതെന്താ ചെയ്യേണ്ടതെന്നുള്ളത് വേഗം കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ ഗ്യാസ് കത്തിച്ച് ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മരുന്ന് തയ്യാറാക്കാൻ പോവാണ്. ഫസ്റ്റ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ചുക്ക്, ഈ ജാതിക്കയുടെ കുരു, ഏലക്കായ, പട്ട, ഇരട്ടി മധുരം. ഇത് നല്ല പോലെ ചൂടാക്കണം കേട്ടോ. ഇത് നല്ല പോലെ ചൂടായതിന് ശേഷം നമുക്ക് ചുവന്നുള്ളിയൊക്കെ ചതയ്ക്കണ കല്ലില്ലേ, അതിലിട്ടിട്ട് ഒന്ന് ചതച്ചിട്ട് മിക്സിയിൽ പൊടിക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇനി മിക്സിയുടെ പല്ല് പോയി എന്ന് പറഞ്ഞിട്ട് എന്നാരും കുറ്റം പറയായിരിക്കോ. ഇത് നേരിട്ട് കൊണ്ട് മിക്സിയിലിട്ട് കഴിഞ്ഞാൽ മിക്സിയുടെ കാര്യം ഒരു തീരുമാനത്തിലാവും. അപ്പോൾ ഇത് നല്ല പോലെ ചൂടാക്കിയിട്ട് നമുക്ക് ചതക്കല്ലിലിട്ടിട്ട് ഒന്ന് ചതച്ചിട്ട് ഒന്ന് ഇവനൊന്ന് ലെവലാക്കണം. അപ്പോൾ ഇത് നല്ല പോലെ ചൂടായിട്ടുണ്ട്. അപ്പം ഞാനിത് ഇതിൽ നിന്ന് എടുക്കാണ് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോണത് ഈ പനയുടെ കൽക്കണ്ടല്ലേ, ഇതൊഴിച്ച് ബാക്കി എല്ലാ സാധനങ്ങളും ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചോദിക്കും പനം കൽക്കണ്ട തന്നെ വേണമെന്ന് നിർബന്ധം ഉണ്ടോയെന്ന്. നമ്മളൊരു മരുന്നല്ല ഉണ്ടാക്കണം. അപ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ പറയണത് തന്നെ നമ്മൾ ചേർക്കണം. കൽക്കണ്ട ഒഴിച്ച് ബാക്കി എല്ലാ സാധനങ്ങളും നമ്മൾ വറുത്ത് കോരാൻ പോവാണ് കേട്ടോ. നല്ല പോലെ തന്നെ ചൂടാക്കണം. അപ്പോൾ ഇതിവിടെ കിടന്ന് ചൂടാവട്ടെ. ആ നേരം കൊണ്ട് ഞാൻ ഇതൊന്ന് ചതച്ചിട്ട് വരാം കേട്ടോ. നമ്മളിപ്പോൾ ഇത് നല്ല പോലെ ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. തുളസിയുടെ ഇലയുടെ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഈ ചുവന്നുള്ളിലത്തെ നീരൊന്ന് വെറ്റാനും കൂടി വേണ്ടിയിട്ടാണ് നല്ല പോലെ വറുക്കണത് കേട്ടോ. നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ല, അത് ഒരുവിധം ചതച്ചിട്ടുണ്ട്. അതും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കണ്ട, ഒന്നും കൂടി ഒന്ന് ചൂടായിക്കോട്ടെ. നല്ല പോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല പോലെ പൊടിക്കാം കേട്ടോ. ഇനി അത് പൊടിച്ചിട്ട് കൊടുന്ന് കാണിച്ചു തരാം.
ഇപ്പൊ നമ്മുടെ പൊടി നല്ല പോലെ പൊടിച്ചു വന്നിട്ടുണ്ട് കേട്ടാ. ഇത് തുളസിയുടെ നാരുകളാണ്, അതൊന്നും നമുക്ക് പ്രശ്നമില്ല. ഇനി നമ്മൾ ചെയ്യാനുള്ളത് പനം കൽക്കണ്ടം മാറ്റി വെച്ചിരുന്നില്ലേ, അതും മിക്സിയില് പൊടിക്കാണ് കേട്ടോ. നമ്മള് നല്ല ചൂടുണ്ട്, ചൂട്ടോട് കൂടി പൊടിച്ച കാരണമാണ് നല്ല പൊടിയായിട്ട് കിട്ടിയത്. ഇനി നമ്മൾ ഇതും കൂടി ഒന്ന് പൊടിച്ചു കൊണ്ടുവരാം. ഈ പൊടി ഒന്ന് ചൂടാറുമ്പോൾ നമ്മൾ പൊടിച്ചു കൊടുന്ന കൽക്കണ്ടല്ലേ, അതും കൂടി ഇതിലേക്ക് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടാ. നല്ല പോലെ മിക്സാക്കി കൊടുത്തിട്ട് നമുക്ക് നല്ല എയർ ടൈറ്റ് ഉള്ള ഒരു കുപ്പിയിൽ ഇട്ട് വെക്കാം. എങ്ങനെയാ കഴിക്കേണ്ടതെന്നുണ്ടെങ്കിൽ 3 നേരം ഈ പൊടിയായിട്ട് നമുക്ക് കഴിക്കാം. പൊടിയായിട്ട് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലപോലെ മിക്സ് ചെയ്യണം. പൊടിയായിട്ട് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ നമ്മളിങ്ങനെ സ്പൂൺ എടുത്തിട്ട് തേനില്ലേ, തേൻ ഇതിലേക്ക് മിക്സ് ചെയ്തിട്ട് മരുന്ന് പോലെ നമുക്ക് കഴിക്കാം. 3 നേരം കഴിക്കാം. ഇനിയിപ്പോൾ തൊണ്ടകറച്ച് ഇത് വരാതിരിക്കാനും ചുമ വരാതിരിക്കാനും നമുക്കൊരു മുൻകരുതൽ പോലെ ഇത് കഴിക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും പ്രായമായവർക്കും എല്ലാം കഴിക്കാം. നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ഉപയോഗിച്ചിരുന്ന അടിപൊളി മരുന്നാണ്. ഞാൻ നേരത്തെ നിങ്ങൾക്ക് 2 സോക്സും വിക്സും കാണിച്ചു തന്നിരുന്നു അല്ലേ. അപ്പോൾ നല്ല ചുമയുള്ളവർ എന്താ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് വേഗം കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. നമ്മൾ സോക്സ് എന്തിനാന്ന് വെച്ചാൽ വൈകുന്നേരം കിടന്ന നല്ല ചുമയായിരിക്കും അല്ലേ, ഉറക്കം വരെ വരില്ല. അപ്പോൾ നമ്മുടെ കാലില്ലേ, ഈ ഉള്ളംകാലിൻ്റെ അവിടെ കുറച്ച് വിക്സ് എടുത്തിട്ട് നമ്മളിവിടെ തേച്ച് കൊടുക്കാം. രാത്രി മാത്രം കേട്ടോ, പകലൊന്നും വേണ്ട. ഉറങ്ങാൻ വേണ്ടിയിട്ടാണ് നമുക്ക് തേച്ച് കൊടുത്തിട്ട് സോക്സ് ഉണ്ടല്ലോ, സോക്സ് എടുത്തിട്ട് നല്ല പോലെ കവർ ചെയ്യുക. ആ മരുന്ന് കഴിച്ച് ഇതുപോലെ വിക്സ് തേച്ച് സോക്സ് ഇട്ട് കിടന്നു കഴിഞ്ഞാൽ നേരം വെളുക്കണം വരെ ചുമക്കൂല, നമ്മൾ എഴുന്നേൽക്കൂല കേട്ടോ. നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം. കുഞ്ഞു ഉണ്ണികളാണെങ്കിലും അവരൊക്കെ ചുമക്കണം കണ്ടാൽ നമുക്ക് ഭയങ്കര സങ്കടമാണ് അല്ലേ, ഉറങ്ങാണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യാം, എല്ലാവർക്കും ചെയ്യാൻ പറ്റും. രാത്രി മാത്രം കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരെ എൻ്റെ എല്ലാ ചങ്ങായിമാർക്കും ഒരുപാട് നന്ദി.